ஹலோ எவ்ரி ஒன், வெல்கம் டு விநாயகர் அகாதமி. இன்னைக்கு வந்து வி ஆர் டிஸ்கஸிங் த டெஸ்டிங் அண்ட் இன்ஸ்பெக்ஷன் என மேனுஃபேக்சரிங் யூனிட். ஒரு ப்ரொடக்ஷன் யூனிட் இல்லைனா எந்த மாதிரி ஒரு மேனுஃபேக்சரிங் ஒரு சர்வீஸ் பண்ணுற யூனிட் ஆனாலும் தேர் ஷுட் ஹாவ் எ குவாலிட்டி கண்ட்ரோல் செக்ஷன். ஓகே, அந்த மேனுஃபேக்சர் பண்ண குட்ஸ் வந்து யூ ஹாவ் டு என்ஷூர் த குவாலிட்டி. குவாலிட்டி மீன்ஸ் வெதர் இட் இஸ் மீட்டிங் த டிசைர்ட் ஸ்பெசிஃபிகேஷன்ஸ் அண்ட் ஸ்டாண்டர்ட்ஸ். இந்த ப்ரொடக்ஷன் யூனிட்டில் நம்ம இண்டஸ்ட்ரியல் இன்ஜினியரிங் அந்த டாப்பிக்கில் வந்து குவாலிட்டி அஷூரன்ஸில் வந்து இல்லைனா குவாலிட்டி கண்ட்ரோலில் வந்து ஒரு மெயின் டாபிக் டெஸ்டிங் அண்ட் இன்ஸ்பெக்ஷன். ஓகே, இது வந்து இன் ஒன் கிளான்ஸ் ரெண்டுமே வந்து சேம் கான்செப்ட்னு ஒரு இது வருவாங்க, ஆனால் அப்படி இல்லை. இது ரெண்டுமே வந்து டிஃப்ரெண்ட்டாக இருக்கும். டெஸ்டிங் அண்ட் இன்ஸ்பெக்ஷன் இஸ் டிஃப்ரெண்ட் இன் சம் ஆஸ்பெக்ட்ஸ். அது என்னெல்லாம் பார்த்துக்கலாம். ஃபர்ஸ்ட் வந்து குவாலிட்டி கண்ட்ரோல். இந்த குவாலிட்டி கண்ட்ரோல் வந்து ஒரு இன்எவிட்டபிள் யூனிட் ஆஃப் எ ப்ரொடக்ஷன் யூனிட். ஓகே, இந்த குவாலிட்டி கண்ட்ரோல் அவரோட அண்டரில் தான் இந்த டெஸ்டிங் இன்ஸ்பெக்ஷன் லேப்ஸ் எல்லாமே இருக்குவாங்க. வாட் இஸ் குவாலிட்டி கண்ட்ரோல்? எ சிஸ்டம் ஆஃப் மெயின்டைனிங் ஸ்டாண்டர்ட்ஸ் இன் மேனுஃபேக்சர்ட் ப்ரொடக்ட்ஸ் பை டெஸ்டிங் எ சாம்பிள் ஆஃப் தி அவுட் புட் அகேன்ஸ்ட் த ஸ்பெசிஃபிகேஷன். அப்படின்னா சிஸ்டம் ஆஃப் மெயின்டைனிங் ஸ்டாண்டர்ட்ஸ் மீன்ஸ் தேர் இஸ் அ சிஸ்டம், தேர் ஆர் பீப்புள், தேர் ஆர் மெஷின்ஸ், தேர் ஆர் ப்ரொசீஜர்ஸ். ஸோ அது வந்து ஒரு செட் ஆஃப் ஸ்டாண்டர்ட்ஸ் இருக்காங்க இந்த குவாலிட்டி கண்ட்ரோலுக்காக. அண்ட் இன் மேனுஃபேக்சர் ப்ரொடக்ட்ஸ் பை டெஸ்டிங் எ சாம்பிள் ஆஃப் தி அவுட் புட். ஒரு 100 சப்போஸ் யூ ஹாவ் டு மேனுஃபேக்சர் 100 பீசஸ் ஆர் 100 இண்டிவிஜுவல் ப்ராடக்ட்ஸ். இந்த 100 வந்து டெஸ்ட் பண்ண தேவையில்லை, அதுக்குள்ளேருந்து ஒரு சாம்பிள் எடுக்குவாங்க. சாம்பிள் மீன்ஸ் சாம்பிளிங் சைஸ். அது வந்து ஒரு ப்ரொசீஜர் இருக்குது. 100 டோட்டல் அவுட்புட் வந்து 100 இருந்தால் அதுக்கு 8 இல்லை, ஒரு எக்ஸாம்பிள் சொல்கிறேன், 8 தான் வேணும், 200 ஆனால் 15 தான் வேணும், 1000 ஆனால் 40 தான் வேணும். அந்த மாதிரி ஒரு ஸ்டாண்டர்ட் வச்சுருக்கும், சாம்பிளிங் பிளான். அதுக்கு பேர் சாம்பிளிங் பிளான். அந்த சாம்பிளிங் பிளான் படி தான் இந்த சாம்பிள் எடுக்குவேன். ஓகே, அப்போ வந்து ரேண்டமாக இந்த சாம்பிள் செலக்ட் பண்ணிவிடும். அந்த சாம்பிள் தான் இன்ஸ்பெக்ட் பண்ணுறது இல்லைன்னா டெஸ்ட் பண்ணுறது. ஓகே, நாட் தி என்டையர் பேட்ச் ஆஃப் ப்ரொடக்ஷன். ஸோ யார் இதெல்லாம் பண்ணுவாங்க? மேனுஃபேக்சர் பண்ணுறவர் வந்து பண்ணக்கூடாது. அப்படின்னா தே வில் ஆல்வேஸ் ஹேவ் எ ப்ரெஜுடிஸ். அவர் மேனுஃபேக்சர் பண்ணுறது வந்து தப்பானாலும் அவருக்கு தெரியாது. அதனால இதுக்கு வந்து செப்பரேட் விங் இருக்கும் ஒரு யூனிட்ல. ஓகே, அவர் வந்து அவர் தான் இதுக்கு இந்த ஆபரேஷன் கேரி அவுட் பண்ணுறவர், டெஸ்டிங் அண்ட் இன்ஸ்பெக்ஷன். ஸோ தென் பை ட்ரைனிங் பர்சனல் கிரியேட்டிங் பெஞ்ச்மார்க்ஸ் அண்ட் டெஸ்டிங் ப்ராடக்ட்ஸ். முதல்ல வந்து அந்த ஆளுகளுக்கு நல்லா வெல் ட்ரெயின்டாக இருக்கணும். தென் கிரியேட்டிங் பெஞ்ச்மார்க்ஸ் மீன்ஸ் அவர் ப்ராடக்ட் ஷுட் மீட் திஸ் மினிமம் குவாலிட்டி, அந்த மாதிரி ஒரு பெஞ்ச்மார்க்கிங் இருக்கும். அண்ட் டெஸ்டிங் ப்ராடக்ட்ஸ் மீன்ஸ் ப்ராடக்ட்ஸ் அந்த ஃபைனல் ப்ராடக்ட் வந்து டெஸ்ட் பண்ணுவாங்க. தே வில் டெஸ்டிங் அண்ட் இன்ஸ்பெக்ஷன் ரெண்டுமே வந்து சிமிலராக இருக்கும், ஆனால் ரெண்டுக்கும் டிஃப்ரென்ஸ் இருக்காங்க. அந்த டிஃப்ரென்ஸ் கரெக்டாக புரிஞ்சுடுவோம். டெஸ்டிங் ஒக்கர்ஸ் இன் ஸ்பெஷலைஸ்டு லேப். டெஸ்டிங்னா அது வந்து ஒரு ஸ்பெஷலைஸ்டு லேப் செட்டப் இருக்கும், அதுக்கு எக்யூப்மெண்ட்ஸ் இருக்கும். ஓகே, ஆனால் இன்ஸ்பெக்ஷன் டிப்பிக்கலி டேக்ஸ் பிளேஸ் அட் த லொக்கேஷன் வேர் குட்ஸ் ஆர் ப்ரொடியூஸ்ட். எங்கெல்லாம் கேட்டிருக்கோம் நினைக்கிறேன், அந்த மாதிரி ஒரு இன்ஸ்பெக்ஷனுக்காக வருது அப்படி சொல்லிடுச்சுன்னா தே வில் கம் அண்ட் செக் ரேண்டம்லி. ஓகே, அதுதான் இன்ஸ்பெக்ஷன். டெஸ்டிங்னா அது ஒரு சிஸ்டமேட்டிக்கான ப்ரொசீஜர். அதுக்கு லேப்ஸ் இருக்கும், கெமிக்கல் லேப்ஸ் மீன்ஸ் மெட்டீரியல் டெஸ்டிங் லேப், அந்த மாதிரி லேப்ஸ் எல்லாம் இருக்கும். அங்கே இன்ஸ்பெக்ஷன் இருக்காது, அங்கே வந்து டெஸ்டிங் தான். ஓகே, டெஸ்டிங் வந்து கொஞ்சம் கூட இலாபரேட்டான ப்ரொசீஜர். ஆனால் இன்ஸ்பெக்ஷன் வந்து மெயின்லி விஷுவல் இன்ஸ்பெக்ஷன்ஸ். ஓகே, இல்லைனா ஜஸ்ட் ஒன் பீஸ் தே வில் டேக் அண்ட் அந்த டைமென்ஷன் மெஷர் பண்ணுவாங்க, அதான் இன்ஸ்பெக்ஷன். ஸோ டெஸ்டிங் ஒக்கர்ஸ் இன் ஸ்பெஷலைஸ்ட் லேப். இன்ஸ்பெக்ஷன் டிபிகலி டேக்ஸ் பிளேஸ் அட் த லொக்கேஷன் வேர் குட்ஸ் ஆர் ப்ரொடியூஸ்ட். ஓகே, தென் டெஸ்டிங் ரிக்வயர் எக்ஸிக்யூஷன் ஆஃப் எ சிஸ்டம் பட் இன்ஸ்பெக்ஷன் டு நாட். எக்ஸிக்யூஷன் ஆஃப் எ சிஸ்டம், அந்த லேப் வந்து ஒரு சிஸ்டம். அப்படின்னா லேபுக்கு கொண்டு போகணும், லேப் வந்து ரிசீவ் பண்ணணும், லேப் வந்து ரிசீவ் பண்ணிட்டு அந்த டெஸ்டிங் ப்ரொசீஜர் கேரி அவுட் பண்ணணும், ரிசல்ட் பப்ளிஷ் பண்ணணும். இதெல்லாம் அந்த ப்ரொசீஜர் இல்லைன்னா சிஸ்டம், எக்ஸிக்யூஷன் ஆஃப் சிஸ்டம், அதுதான் அந்த லேபோட சிஸ்டம் அப்படி சொல்லுவாங்க. ஓகே, பட் இன்ஸ்பெக்ஷன் டு நாட். தென்
ഇൻസ്പെക്ഷൻ ഇൻവോൾവ്സ് മെയിൻലി വിഷ്വൽ എക്സാമിനേഷൻ ബട്ട് ടെസ്റ്റിംഗ് ഇൻവോൾവ് സിസ്റ്റമാറ്റിക് മെത്തേഡ്സ്. ഇപ്പൊ പൊരിച്ചെടുക്കുന്ന നിനക്കറിയാം, ഇൻസ്പെക്ഷൻ വന്നൊരു റാൻഡം ആണ്, ഇല്ലെന്നാ ഒരു വട്ട് വി കോൾ അവളോ ടെക്നിക്കൽ നോളജ് തേവയില്ല ഇൻസ്പെക്ട് പണ്ടതുക്ക്. ജസ്റ്റ് അത് പാർട്ട് എടുത്തിട്ട് ഏതാവത് ഡിഫെക്ട്സ് എടുക്കുക, സൈസ് കറക്റ്റ് ആവുക, ഷേപ്പ് കറക്റ്റ് എടുക്കുക, അതാണ് ഇൻസ്പെക്ഷൻ. ടെസ്റ്റിംഗ് വന്ന് ഇറ്റ്സ് എ ഡീറ്റെയിൽഡ് പ്രോസസ് ഓഫ് മേ ബി യു ക്യാൻ കോൾ ഇറ്റ് ഡീറ്റെയിൽഡ് പ്രോസസ് ഓഫ് ഇൻസ്പെക്ഷൻ. ഓക്കെ, ദെൻ ഇൻസ്പെക്ഷൻ ടൈപ്സ്, ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻസ്പെക്ഷൻ. ഇങ്ങ വന്ന് പാത്ര ഫസ്റ്റ് വന്ന് ഫസ്റ്റ് പീസ് ഓർ ഫസ്റ്റ് ഓഫ് ഇൻസ്പെക്ഷൻ. അപ്പിനാ സപ്പോസ് യു ഹാവ് എ മെഷീൻ, ഓക്കെ, ഇങ്ങ യൂണിറ്റ്ല വന്ന് ഒരു മെഷീൻ എടുക്കാങ്ക, അങ്ങനെ വന്ന് ഒരു സിലിണ്ടറിക്കൽ ഇവളോ 10 mm ലെങ്ത്, മീൻസ് 10 cm ലെങ്ത്, 10 mm ഡയമീറ്റർ സിലിണ്ടറിക്കൽ വർക്ക് പീസ് ആണ് ഉങ്ങളുടെ ഫൈനൽ പ്രോഡക്റ്റ്. അത് പ്രൊഡക്ഷൻ ആരംഭിക്കുന്നതിന് മുന്നാടി ഒരു ട്രയൽ പാക്കുക, ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് അത് മെഷീൻ പണി പാക്കുവാണ്. അത് വന്ന് എന്താ ഇൻസ്പെക്ഷൻ ഏജൻസി വരുവാങ്ക എടുത്ത് പാത്തിട്ട് ഓക്കെ ഇറ്റ്സ് ഗോയിങ് ഗുഡ്, അതിനാലെ വന്ന് കണ്ടിന്യൂ പണിതോ ബാച്ച് പ്രൊഡക്ഷൻ ആരംഭിച്ചു. അതാണ് ഫസ്റ്റ് പീസ്, മീൻസ് ദ ഫസ്റ്റ് വൺ ഈസ് ഇൻസ്പെക്ടഡ്, ഫസ്റ്റ് ഓഫ് ഇൻസ്പെക്ഷൻ. മുതല ഫസ്റ്റ് പ്രോഡക്റ്റ് വന്ന് എടുത്ത് ഇൻസ്പെക്ട് പണിവാങ്ക, അതുക്കപ്പുറം പെർമിഷൻ കൊടുക്കുവാങ്ക, ഓക്കെ ഇറ്റ് ഈസ് മീറ്റിംഗ് ദ സ്പെസിഫിക്കേഷൻ ഓർ സൈസ്, യു ക്യാൻ ഗോ ഫോർ ബാച്ച് പ്രൊഡക്ഷൻ. ദെൻ ഫ്ലോർ ഇൻസ്പെക്ഷൻ, നെക്സ്റ്റ് വന്ന് ഫ്ലോർ ഇൻസ്പെക്ഷൻ. സ്റ്റേഷണറി ഇൻസ്പെക്ഷൻ, സ്റ്റേഷണറി ഇൻസ്പെക്ഷൻ അന്ത ഇൻസ്പെക്ഷൻ ഏജൻസി വന്ന് ഒരിടത്തിൽ ഇരിക്കും, ഓക്കെ, അന്ത ഷോപ്പ് ഫ്ലോറിൽ വന്ന് ഒരിടത്തില എന്താ ഇൻസ്പെക്ഷൻ ഏജൻസി ഇരിക്കും, അന്ത വർക്ക് പീസ് അങ്ങേ കൊണ്ടുപോയിടും. അതിനാൽ ഇൻസ്പെക്ടിങ് ഏജൻസി സ്റ്റേഷണറി ആയതിനാൽ ദേ ആർ കോൾഡ് ആസ് സ്റ്റേഷണറി ഇൻസ്പെക്ഷൻ. യൂസ്ഡ് ഇൻ മാസ് പ്രൊഡക്ഷൻ, അപ്പിനാ ഒരു 1000 or 5000 പീസസ് ആണ് പ്രൊഡ്യൂസ് പണ്ട പോകുന്നത്, അതിലൊരു 10 or 20 വന്ന് എടുത്തു കൊടുക്കുവാങ്ക അവർക്ക് ഇന്ത ഇൻസ്പെക്ഷൻ ഏജൻസിക്ക്, അവർ വന്ന് ടെസ്റ്റ് പണിവാങ്ക. ഓക്കെ, ഇത് വന്ന് ഇൻസ്പെക്ടിങ് ഏജൻസി സ്റ്റേഷണറി, നോട്ട് മൂവിങ് ഓർ ഫിക്സഡ് അറ്റ് എ പ്ലേസ്, അതിനാലെ വന്ന് ഇതൊക്കെ പേര് സ്റ്റേഷണറി ഇൻസ്പെക്ഷൻ. ദെൻ റോമിങ് ഓർ പാട്രോൾ ഇൻസ്പെക്ഷൻ, അന്ന പോലീസ് പാട്രോൾ എല്ലാം മാതിരി, ദേ ആർ നോട്ട് സ്റ്റേഷണറി, ദേ ആർ ജസ്റ്റ് മൂവിങ്, മൂവിങ് ഇൻ എവറി കോർണർ ഓഫ് ദ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഓക്കെ, അവർ വന്ന് ഒവ്വൊരു സ്റ്റേജിലും പോയിട്ട് കറക്റ്റാ ഇരിക്കുതാ, കറക്റ്റ് ഇതാണ് യൂസ് പണ്ട അന്ത മാതിരി ചെക്ക് പണിവാങ്ക, അതുതാണ് റോമിങ് ഓർ പാട്രോൾ ഇൻസ്പെക്ഷൻ. ഓക്കെ, ദെൻ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ, സെൻട്രൽ തേർഡ് വൺ ഈസ് സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ. സെൻട്രലൈസ്ഡ് അന്ത ഷോപ്പ് ഫ്ലോറിൽ ഇല്ല, ഇത് വന്നൊരു സെപ്പറേറ്റ് ബിൽഡിംഗ് മാതിരി എടുക്കും, ഇല്ലാതെ സെപ്പറേറ്റ് ഒരു റൂം മാതിരി എടുക്കും. ഓക്കെ, അന്ത റൂമുക്കുള്ളതാ ഇന്ത ഇൻസ്പെക്ഷൻ നടക്കുവാങ്ക, ഇറ്റ്സ് എ ഇൻഡിപെൻഡന്റ് ഏജൻസി മാതിരി, ഒരു ടെസ്റ്റിംഗ് ലാബ് മാതിരി ചൊല്ലില്ല, ആണ ടെസ്റ്റിംഗ് ലാബ് മാതിരി പെരിയ സെറ്റപ്പ് നിൽക്കാതെ ഇൻസ്പെക്ഷൻ താങ്കെ നടക്കുന്നത്, ആണോ അത് വന്നൊരു സെപ്പറേറ്റ് യൂണിറ്റ് ആർക്കും, അപ്പടിനാ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ. ഓക്കെ, ദെൻ മെത്തേഡ്സ് ഓഫ് ഇൻസ്പെക്ഷൻ, ഇൻ ദ ടൈപ്സ് ഓഫ് ഇൻസ്പെക്ഷൻ പാത്താച്ച് ഇനി അന്ത ഇൻസ്പെക്ട് പണ്ടതുക്ക് എന്ത് മെത്തേഡ്സ് ഇരിക്കുന്നത്. ഓക്കെ, ഇൻസ്പെക്ഷൻ ഒരു വാട്ടി കൂടെ ചൊല്ലില്ല, അതുകൊണ്ട് മെറ്റീരിയൽ ടെസ്റ്റിംഗ് അന്ത മാതിരി ഒരു ലബോറട്ടറി സെറ്റപ്പിൽ പണ്ട പ്രോസസ് ഇല്ല, അതുകൊണ്ട് ഒരു കൊഞ്ചം കൂടെ വട്ട് വി കോൾ ഫ്രീ ആണ് ഒരു ഇൻസ്പെക്ഷൻ. ഓക്കെ, സോ ഇങ്ങ വന്ന് പാത്ത മെത്തേഡ്സ് ഓഫ് ഇൻസ്പെക്ഷൻ, ഇൻസ്പെക്ട് ടു ടൈപ്സ് യു ക്യാൻ കണ്ടക്ട് യുവർ ഇൻസ്പെക്ഷൻ. ഒന്ന് വന്ന് മെത്തേഡ് ഓഫ് വേരിയബിൾസ്, ഫോർ എക്സാമ്പിൾ മുന്നാടി അന്ത സെയിം എക്സാമ്പിൾ പോയുള്ള അത് സിലിണ്ടറിക്കൽ വർക്ക് പീസ് 10 cm ലെങ്ത് ആൻഡ് 10 mm ഡയമീറ്റർ. ഓക്കെ, അന്ത സിലിണ്ടറിക്കൽ വർക്ക് പീസിൽ വേരിയബിൾസിനത് ലെങ്ത് ആൻഡ് ഡയമീറ്റർ ആർ ദി വേരിയബിൾസ്. വേരിയബിൾസ് വാരിന ചേഞ്ചിങ്, സോ വേരിയബിൾ മീൻസ് ദോസ് വിച്ച് ആർ ഏബിൾ ടു ചേഞ്ച്, അതിനാൽ ഇന്ത ലെങ്ത്തും ഇന്ത ഡയമീറ്ററും ചേഞ്ച് ആവുന്നതിക്ക് ചാൻസ് ഇരിക്കുന്നത്. മെഷീനിങ് ഇല്ലാ മെഷർമെന്റ് കറക്റ്റ് ആവലേനാ അന്ത ചേഞ്ചസ് വരുവാങ്ക, അത് ടെസ്റ്റ് പണ്ടതാണ് മെത്തേഡ് ഓഫ് വേരിയബിൾസ്. ഓക്കെ, യൂസിങ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ്, അത് മെഷർ അന്ത ലെങ്ത് അന്ത ഡയമീറ്റർ എല്ലാം മെഷർ പണ്ടതുക്ക് വെർനിയർ കാലിപ്പർ, സ്ക്രൂ ഗേജ്, മൈക്രോമീറ്റർ അന്ത മാതിരി ഇൻസ്ട്രുമെന്റ്സ് യൂസ് പണുവാങ്ക, മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് യൂസ് പണുവാങ്ക. നെക്സ്റ്റ് ഇത് തിക്നെസ്സും ഇരിക്കും അന്ത വേരിയബിളിൽ വന്ന് തിക്നെസ് ഇരിക്കും, ആ ഇന്ത സിലിണ്ടറിക്കൽ വർക്ക് പീസിൽ വന്ന് തിക്നെസ്സും ഡയമീറ്ററും സെയിം തന്നെ സോറി. നെക്സ്റ്റ് മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ്,
മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ്. അപ്പോൾ ഇന്ന് ഡയമെൻഷൻ ചെക്ക് പണ്ടത് ഒരു മെത്തേഡ്. അപ്പൊ സെക്കൻഡ് മെത്തേഡ് എന്നത് ഗോഗേജ് നോ ഗോഗേജ്. ഐ തിങ്ക് യു മൈറ്റ് ഹാവ് ഹേർഡ് ദാറ്റ് ഗോഗേജ് ആൻഡ് നോ ഗോഗേജ്. അതൊരു നിങ്ങൾ വന്ന് പ്രൊഡ്യൂസ് പണ്ട അന്ന പ്രോഡക്റ്റോടെ സൈസ് ഇല്ലെന്നാ അതോടെ ഷേപ്പിൽ വന്ന് യു വിൽ ഹാവ് എ ഗേജ്. ഓക്കെ, അന്ന പ്രോഡക്റ്റ് വന്ന് ഗേജ് വഴിയ പാസ് പണിടുവാങ്ക. ഓക്കെ, ഗേജില് ഇടിച്ചിടിച്ചാ യുവർ പ്രോഡക്റ്റ് സൈസ് ഈസ് ബിഗർ. ഗേജ്ക്ക് റൊമ്പ ക്ലോസ് അല്ല, കൊഞ്ചം ഡീവിയേഷനിൽ പോയിരുന്ന മീൻസ് യുവർ പ്രോഡക്റ്റ് ഈസ് സ്മോളർ. ദ ഗേജ് ദ പ്രോഡക്റ്റ് ഷുഡ് പാസ് എക്സാക്ട്ലി ത്രൂ ദ ഗേജ്. അപ്പടിനാ അത് വന്ന് കറക്റ്റാ ഇരിക്കും. അനന്ത വേരിയേഷനൊക്കെ എല്ലാം അതുക്കുള്ള ചിന്ന ചിന്ന മെഷർമെന്റ്സ് എല്ലാം ഇരിക്കും, അത് വേറെ. ഇപ്പൊ വന്ന് അന്ന് ഗേജ് അന്തപടി ലേൺ പണിയെടുക്കുക. സോ മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ്, മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ് വന്ന് യൂസിങ് ഗേജസ് മെയിൻലി. ഒരു എക്സാമ്പിൾ സൊല്ലേ, നോ ഗോഗേജ് ആൻഡ് ഗോഗേജ്. നോ ഗോ ആൻഡ് ഗോ. സപ്പോസ് യു ആർ മേക്കിംഗ് എ ബോട്ടിൽ. ഓക്കെ, അന്ന ബോട്ടിലോടെ ഗേജ് വന്ന് ഒരു പ്ലാനാർ ഫിഗർ ആർക്കും ഇപ്പടി. നിങ്ങൾ വന്ന് സാമ്പിളിംഗ് ഇല്ലെന്നാ ഒരു വർക്ക് പീസ് എടുത്തിട്ട് ഇതുക്കുള്ള അപ്പടിയെ പാസ് പറയണം. അപ്പടിനാ ഉങ്ങൾക്ക് അന്ന വേരിയേഷൻ തരും. എന്തിടത്തിൽ ഇടിക്കുത്, ഇന്ന വിഡ്ത് ഇടിക്കുതാ ഇല്ലെന്നാ ലെങ്ത് ഇടിക്കുതാ, അന്ത മാതിരി ഇൻസ്പെക്ട് പണ മുടിയും. അതാണ് ഗേജ് ആൻഡ് നോ ഗോഗേജ്. ഓക്കെ, ഇത് വന്നൊരു ഗോഗേജ് എക്സാമ്പിൾ. നോ ഗോഗേജ്നാ അത് ഉള്ള പോകൂടാതെ, അന്ത മാതിരി മീൻസ് ഇറ്റ്സ് ഡിപെൻഡ്സ് അപ്പോൺ ദി അപ്ലിക്കേഷൻ. ഓക്കെ, ഇതാണ് മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ്. അപ്പോൾ ഇത് ഇൻസ്പെക്ഷൻക്ക് ദർ ആർ ടു ടൈപ്സ് ഓഫ് മെത്തേഡ്സ്. വൺ ഇസ് മെത്തേഡ് ഓഫ് വേരിയബിൾസ് ആൻഡ് അതർ വൺ ഇസ് മെത്തേഡ് ഓഫ് ആട്രിബ്യൂട്ട്സ്. ഇൻസ്പെക്ഷനെ വന്ന് ടൈപ്സ് ഓഫ് ഇൻസ്പെക്ഷൻ എടുക്കാങ്ക. ഫസ്റ്റ് പീസ്, ദെൻ സ്റ്റേഷനറി, ദെൻ പെട്രോൾ ഓർ റോമിംഗ്, ദെൻ സെൻട്രലൈസ്ഡ്. ഐ ഹോപ്പ് യു ഹാവ് അണ്ടർസ്റ്റുഡ് ദ ടോപ്പിക്. ഇത് വന്ന് ടെസ്റ്റിംഗ് ആൻഡ് ഇൻസ്പെക്ഷൻ അന്ത എം ബി എയുടെ സിലബസിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിൽ വന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ഇരിക്കുന്ന ടോപ്പിക് ആണ്. അന്ത ടൈപ്പ് ഓഫ് ഇൻസ്പെക്ഷൻ ആൻഡ് മെത്തേഡ് ഓഫ് ഇൻസ്പെക്ഷൻ, അത് രണ്ടും പാത്തിരുമ്പോൾ. ഇനി വന്ന് നിറയെ ടൂൾസ് എടുക്കാങ്ക, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് എല്ലാം എടുക്കാങ്ക. അതൊന്ന് ഡീറ്റെയിൽ ക്ലാസ്സിൽ ഡിസ്കസ് പണിക്കണം. എനിവേ, നെക്സ്റ്റ് ക്ലാസ്സിൽ മീറ്റ് പണ്ണവരേക്കും. താങ്ക് യു, സ്റ്റഡി വെൽ.